ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ സുഭാഷിതം. എല്ലാവർക്കും നമസ്കാരം. മനസ്സ് ഒരു പ്രതിഭാസമാണ്. എങ്ങനെ നമുക്ക് ആനന്ദകരമായി ജീവിക്കാം? സ്നേഹിക്കുന്നതിലും സ്നേഹിക്കപ്പെടുന്നതിലും നിർവൃതി കണ്ടെത്തുന്നവരാണ് മനുഷ്യരെല്ലാം തന്നെ. എന്നിരുന്നാലും ലോകത്തിലെ മിക്ക പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് സ്നേഹരാഹിത്യം കൊണ്ടോ അല്ലെങ്കിൽ അമിത സ്നേഹം കൊണ്ടോ ആണ്. മനുഷ്യരിൽ കുറ്റബോധത്താൽ ഉളവാകുന്ന സ്വഭാവം സ്നേഹബന്ധത്തെ തകരാറിലാക്കുവാൻ ഇടയാകുന്നുണ്ട് പലയിടത്തും. സ്നേഹബന്ധങ്ങൾ സാധാരണ നിലയിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവർ കുറ്റം ഉളവാക്കുന്ന പഴിചാരുന്ന അവസ്ഥകൾ ഇല്ലാതാക്കണം. വിട്ടുകൊടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഗുണം ഉണ്ടാവുന്നത്, ഇങ്ങോട്ട് കിട്ടുന്നത് കൊണ്ടല്ല ഗുണമുണ്ടാകുന്നത്. നാമാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നത്തിനും കാരണം. നാം ഇല്ലായിരുന്നെങ്കിൽ ഇവിടെയെല്ലാം നേരെ ആകുമായിരുന്നു എന്ന് പലപ്പോഴും നമ്മളോട് നമ്മുടെ സഹകാരികൾ പറയുന്നതും നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഉണ്ടായേക്കാം. നമ്മളില്ലായിരുന്നെങ്കിൽ അവരുടെ ജീവിതം സന്തോഷമാകുമായിരുന്നു എന്നൊക്കെ കുറ്റപ്പെടുത്തുമ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ചെയ്തതെല്ലാം വൃഥാവിലായില്ലോ എന്ന് നമ്മളെ പലപ്പോഴും ദുഃഖിപ്പിക്കും. ഈ ശകാരങ്ങൾ വേണ്ടപ്പെട്ടവരോട് പറയുന്നവരെ നമുക്ക് ഈ ലോകത്ത് കാണാൻ കഴിയും. പറഞ്ഞുപോയ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിയില്ല. ഇങ്ങനെ വിഷമമുണ്ടാക്കുന്ന വാക്കുകൾ കുടുംബ ബന്ധങ്ങളെ തകരാറിലാക്കും. ഇല്ലാത്ത കാരണങ്ങളുടെ പേരിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇതിൻ്റെയൊക്കെ അനന്തരഫലം സ്നേഹിക്കുന്നവർ പലപ്പോഴും വിട്ടുപോകും. അവരിൽ നിന്നും തിരിച്ചു ലഭിക്കുമെന്ന് കരുതുന്ന സ്നേഹവും പരിഗണനയും മുറിപ്പെടുത്തുന്ന വാക്കുകളിലൂടെ പരസ്പരം സ്നേഹബന്ധം സ്വയം ഇല്ലാതാക്കും. പിന്നീട് എപ്പോഴെങ്കിലും തെറ്റു മനസ്സിലാക്കി കുറ്റബോധത്തോടെ ജീവിതാവസാനം വരെ നീറി കഴിഞ്ഞുകൂടുന്ന അനേകം കുടുംബാംഗങ്ങളെ നമുക്ക് പരിചയപ്പെടാൻ കഴിയും. കാര്യങ്ങളെ ശരിയായ രീതിയിൽ വിശകലനം ചെയ്യാൻ കഴിയുകയും കാടുകയറിയുള്ള ചിന്തകൾ ഒഴിവാക്കിയും ഓരോരുത്തരും അവനവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾ മറ്റുള്ളവരാൽ അഭിനന്ദനം ഏറ്റുവാങ്ങിയ നിമിഷങ്ങളിൽ നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും അല്ലെ കുടുംബത്തിനകത്തും പുറത്തും സന്തോഷം പങ്കിട്ട മുഹൂർത്തങ്ങൾ ഒക്കെ നമുക്ക് മനസ്സിൽ താലൂലിച്ചുകൊണ്ടിരിക്കാം. ഏത് പ്രശ്നത്തെയും പൊട്ടിത്തെറി ഒഴിവാക്കി ശാന്തതയോടെ നേരിടാം. ആരോപണങ്ങളിൽ മനം തന്ന് ആത്മഹത്യ ചെയ്യുന്നവരുടെയും അവഗണന സഹിക്കാതെ വീടും നാടും ഉപേക്ഷിച്ച് പോകുന്നവരുടെയും ചിത്രം ഇന്ന് സമൂഹത്തിൽ ഏറുകയാണ്. അവനവൻ്റെ മനോഭാവങ്ങളാണ് ഒരുവനെ സമൂഹത്തിൽ നിലയും വിലയും ഉള്ളവനാക്കി തീർക്കുന്നതും ഒറ്റപ്പെട്ടവനാക്കുന്നതും. സഹകരണ മനോഭാവം മനുഷ്യന് അത്യാവശ്യം വേണ്ട ഗുണമാണ്. ദൈവം മാത്രമാണ് എൻ്റെ ആത്മമിത്രം എന്ന് വിശ്വസിച്ചാൽ ഏതവസ്ഥയിൽ ആയാലും നമുക്ക് ഒറ്റപ്പെടാതെ സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഒറ്റപ്പെടൽ മനസ്സിൽ നിന്ന് അകറ്റുവാൻ ദൈവവുമായി സ്നേഹബന്ധം സ്ഥാപിക്കുക മാത്രമാണ് ഒരു പോംവഴി. ആരോപണങ്ങളൊക്കെ എത്ര ഉണ്ടായാലും നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ മോശമായി എന്ത് പറഞ്ഞാലും നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നാം ഒന്നിനെയും ഭയക്കേണ്ട ആവശ്യമേയില്ല. വികലമായ ചിന്തകൾ കൊണ്ട് മലിനപ്പെട്ട മനസ്സിൻ്റെ ഉടമകളാണ് നെഗറ്റീവ് തെരഞ്ഞുപിടിച്ച് മറ്റുള്ളവരെ അറിയിക്കാൻ താല്പര്യം കാട്ടുന്നത്. ആരോപണ വിധേയനാകുന്ന വ്യക്തിയെ ഇത് ഒരു തരത്തിലും ബാധിക്കാൻ പോകുന്നുമില്ല എന്ന് മാത്രമല്ല, വികൃത ചിന്താഗതികൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരുടെ മനോനില പൂർണ്ണമായും തകരാറിലാകുകയും ചെയ്യും. അചിരേണ അവർ പല പല രോഗങ്ങൾക്കും അടിമപ്പെടുകയും ചെയ്യുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ളവരോട് സ്നേഹം പ്രകടിപ്പിക്കാം, മറ്റുള്ളവരുടെ സഹകരണം നമുക്ക് അഭ്യർത്ഥിക്കാം. അപ്പോൾ അവരും അതേപോലെ നമ്മളോട് പ്രതികരിക്കും. ഇങ്ങനെ പ്രവർത്തനങ്ങളോടെ നമുക്ക് നല്ല വ്യക്തിത്വം വളർത്തിയെടുക്കണം.
മനുഷ്യന് രണ്ടു തരത്തിലുള്ള മനോഭാവം കൊണ്ട് നടക്കുന്നുണ്ടെന്ന് മനഃശാസ്ത്രജ്ഞൻ പറയുന്നു. ഒന്ന് പോസിറ്റീവ് മനോഭാവം, ഈ മനോഭാവമാണ് മനുഷ്യനെ വിജയിപ്പിക്കുന്നത്. ഏതിലും ആരിലും നന്മ കാണാൻ കഴിവുള്ളവരാണ് പോസിറ്റീവ് ചിന്താഗതിക്കാർ. മറ്റുള്ളവരുടെ സമീപനം മോശമാണെങ്കിൽ കൂടിയും പോസിറ്റീവ് മനോഭാവമുള്ളവർ ഒരു മനോരോഗിയുടെ എന്ന പോലെ നെഗറ്റീവ് മനോഭാവക്കാരോട് ക്ഷമിക്കും. അവരുടെ സാന്നിധ്യം ആർക്കെങ്കിലും അരോചകമാണെന്ന് മനസ്സിലാക്കാൻ കൂടി കഴിഞ്ഞാലും അവിടെ നിന്ന് സ്വയം പിന്മാറുകയും ചെയ്യും. നമുക്ക് ഈ ലോക ജീവിതത്തിൽ കൊണ്ടുപോകാൻ ഇവിടെ ജീവിക്കുമ്പോൾ ചെയ്ത നല്ല കാര്യങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന് നാം അറിയണം. മനസ്സിൽ നന്മ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരുടെ മനസ്സും കരുത്താർജിക്കും. മനസ്സിൽ നന്മയുള്ളവർക്ക് ക്രിയാത്മകമായി പ്രവർത്തിക്കാനും വളർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറാനും സാധിക്കും. മനസ്സിൽ നന്മയുള്ളവർ പരാജയത്തെക്കുറിച്ചോ സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ചോ ചിന്തിക്കില്ല. മനസ്സിൽ നന്മയുള്ളവർക്ക് അങ്ങനൊരവസ്ഥ വന്നുപെട്ടാൽ തന്നെ ഉടനെ മറ്റൊരു തൊഴിലിനായി പരിശ്രമിച്ച് കണ്ടെത്തി ധനലാഭം ഉണ്ടാക്കി അവർ സുഖമായിട്ട് ജീവിക്കും. മനസ്സിൽ നന്മയില്ലാത്തവരാണ് ധനനഷ്ടവും മാനഹാനിയും സമ്മർദ്ദത്തിന് വഴിമാറിയുള്ള രോഗാവസ്ഥയിലും എത്തി അവസാനം വളരെ ദുഃഖിതരായി ജീവിതം തന്നെ തകർന്ന് അടിയുന്നത്. ഇനി നെഗറ്റീവ് മനോഭാവം വെച്ച് പുലർത്തുന്നവർ ഏത് പ്രകാരത്തിലും ഇരുട്ടിൻ്റെ അംശം കണ്ടെടുക്കും. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ഇത്തരക്കാർ വില കൊടുക്കില്ല. നിഷേധാത്മകമായ മനോഭാവം ഒരുവനെ നിഷ്ക്രിയനാക്കി തകർക്കും. ജീവിത പരാജയത്തിന് അത് വഴിതെളിക്കും. മറ്റുള്ളവരുടെ ഊഷ്മളമായ ഒരു ബന്ധം നിലനിർത്താൻ നെഗറ്റീവുകാർക്ക് കഴിയില്ല. ഇടുങ്ങിയ മനസ്സിൻ്റെ ഉടമകളാണ് ഇവർ. അതുകൊണ്ട് ഇവർ സ്വാർത്ഥ ചിന്തകളിൽ നിറഞ്ഞു നിൽക്കുന്നവരാകും. നിനച്ചിരിക്കാത്ത വേളകളിൽ സംഭവിക്കുന്ന അത്യാഹിതങ്ങളിൽ ഇവർക്ക് കരകയറാൻ സാധ്യമല്ലാത്ത രീതിയിൽ ദുഃഖിക്കും. അതേസമയം മറിച്ച് പോസിറ്റീവ് മനോഭാവം വെച്ചു പുലർത്തുന്ന ഒരു വ്യക്തി ജീവിതത്തിൻ്റെ തിരിച്ചടികളെയെല്ലാം ദൈവത്തിൻ്റെ വരദാനങ്ങളായി സ്വീകരിക്കുകയും ചെയ്യും. ഒരു നല്ല വ്യക്തിയായി ജീവിക്കണമെങ്കിൽ നാം ആദ്യം ചെയ്യേണ്ടത് നല്ല കാര്യങ്ങൾ ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല പ്രതികരണം നമ്മളിൽ ഉണ്ടാകും. ചിന്താഗതികൾ മോശമാണെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന അനുഭവം മോശമായിരിക്കും. നല്ല ചിന്ത മനസ്സിലുള്ളവർക്ക് നല്ല കർമ്മങ്ങളും നല്ല വാക്കുകളും കിട്ടും. നല്ല കർമ്മങ്ങളും നല്ല വാക്കുകളും നല്ല വിചാരങ്ങളും ഉള്ളവർക്ക് വാചിക ശുദ്ധിയും മാനസിക ശുദ്ധിയും ശരീരശുദ്ധിയും ഉണ്ടാകും. അവർ ചെയ്യുന്ന നല്ല വാക്കുകൾക്കും നല്ല കർമ്മങ്ങൾക്കും നല്ല ഫലമുണ്ട്, സദ്ഫലമുണ്ട്. അതാണ് പുണ്യം. ആ പുണ്യമാണ് സ്വർഗമായ നല്ല ജീവിതം. തെറ്റായ ദുഷ്ട മനസ്സുള്ളവർക്ക് ദുഷ്ടചിന്താഗതിയും ദുഷ്ടകർമ്മങ്ങളും ദുർമനസ്സും ശരീരം കൊണ്ട് തെറ്റിയാലും നടക്കും. അവരുടെ കർമ്മത്തിൻ്റെ ഫലമുണ്ട്, അതാണ് പാപം. പാപം വർദ്ധിക്കുന്നതാണ് നരകം. ഇപ്പം നമ്മുടെ ഉപബോധ മനസ്സിലാണിതെല്ലാം. നമ്മളുമായി ഉപബോധ മനസ്സ് നിരന്തരം സംവാദത്തിൽ ഏർപ്പെടുന്നുമുണ്ട്. നമ്മുടെ ബോധമനസ്സ് എന്ത് പറയുന്നുവോ അതെല്ലാം ഉപബോധ മനസ്സ് അതേപടി അംഗീകരിക്കുകയും ചെയ്യും. ഉദാഹരണമായി, എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന ബോധമനസ്സിൽ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ ഉപബോധ മനസ്സ് അതേപടി ഇത് അംഗീകരിക്കുകയും ശരിയാണെന്ന് കരുതുകയും പിന്നീട് ഈ വ്യക്തി ഏത് ജോലികളിൽ ഏർപ്പെട്ടാലും അവിടെയെല്ലാം പരാജയത്തിൽ പിന്മാറുകയും ചെയ്യും. കാരണം ആ ആളിൻ്റെ ഉപബോധ മനസ്സിനോട് ബോധമനസ്സ് എന്നെ കൊണ്ട് കൊള്ളുകയില്ല എന്ന് പറഞ്ഞ് ആത്മവിശ്വാസക്കുറവ് വരും. സ്വയം സ്വന്തം വില കൽപ്പിക്കാത്തവന് ഒരു നേട്ടവും ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ല ചിന്തകളെ മാത്രം മനസ്സിൽ കൊണ്ടു നടന്ന് നല്ല പ്രവൃത്തികൾ ചെയ്ത് മനസ്സിനെ ഉത്തേജിപ്പിക്കണം. മനസ്സിന് ഊർജം കൊടുക്കുവാൻ ഉത്തേജിപ്പിക്കുവാനാണ് നാം സത്സംഗങ്ങളിലും ഭാഗവത സപ്താഹയജ്ഞങ്ങളിലും ഒക്കെ കേൾവിക്കാരാകുന്നതും പങ്കാളികളാവുകയും ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ജോലി തനിക്ക്
അതിന് കഴിയുമെന്ന് മനസ്സിൽ ഉറപ്പുവരുത്തി പ്രവർത്തിക്കുവാൻ സാധിച്ചാൽ വിജയം സുനിശ്ചിതമാകുന്ന തലത്തിലേക്ക് നമ്മുടെ ബോധമനസ് ഉപബോധ മനസ്സിനെ കൊണ്ടെത്തിക്കും. നാം ഏതു തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും മനസ്സിൽ സന്തോഷം കൈവരുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതാണ് ഉത്തമം. സന്തോഷമായിരിക്കണം നാം തിരഞ്ഞെടുക്കേണ്ടത്. ശരീരത്തിൻ്റെ പൂർണ്ണ വിശ്രമാവസ്ഥയിൽ നിന്നാണ് ക്രിയാത്മകത ഉണരുന്നത്. തിരക്ക് പിടിച്ചോടുന്ന ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശ്രമാവസ്ഥ എന്തെന്ന് ഒരു വിദൂര സ്വപ്നമാണ്. ജീവിത സമ്മർദ്ദം ഒരുവന്റെ ശാരീരികവും മാനസികവുമായ പ്രവർത്തനങ്ങളെ ഒരേപോലെ താളം തെറ്റിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്വന്തം ചിന്തകൾ പോലും ഓരോരുത്തരിലും പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനസമാധാനം വല്ലാതെ ആഗ്രഹിച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഈ സാഹചര്യങ്ങളിൽ മനസ്സും ശരീരവും നിശ്ചിത സമയത്തേക്ക് ഏകാഗ്രമാക്കി നിർത്തി വിശ്രമാവസ്ഥ കൈവരിച്ച് സമ്മർദ്ദാവസ്ഥയെ തരണം ചെയ്യുവാൻ ഈശ്വര പ്രാർത്ഥന പോലെ, ഭാഗവത പാരായണം പോലെ, ഗീതാപാരായണം പോലെ ഫലപ്രദമായ മറ്റു മാർഗങ്ങളൊന്നും തന്നെയില്ല. പ്രാർത്ഥനയിൽ മുഴുകുന്നതും ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുന്നതും ആണ് നമുക്ക് ഇന്ന് അത്യാവശ്യം. ആധുനിക ജനതയ്ക്ക് ഇതില്ലാതെ പോയി. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പ്രശ്നം. ചുരുക്കത്തിൽ, ശരിയായ രീതിയിൽ പ്രതികരിക്കുന്നതിന് ആരോഗ്യവും പ്രസന്നവും ക്രിയാത്മകവുമായി മനസ്സിനെ, നന്മ നിറഞ്ഞ മനസ്സ് നമ്മളെ നല്ല മനുഷ്യനാക്കി തീർക്കുവാൻ നാം നല്ല മനസ്സിനുടമകളാവുക. അതിന് ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും വാചികവും മാനസികവും കായികവുമായ ശുദ്ധിയുള്ളവരായി ഭവിക്കാൻ ഭാരതത്തിൻ്റെ സംസ്കാരം ഇനിയും ഉയർത്തപ്പെടും. അതിനായി യത്നിക്കാം, പ്രാർത്ഥിക്കാം. നമസ്കാരം.